ഹായ് ഹലോ അസ്സാം വലൈക്കും നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് കിച്ചൺ ടൂറുമായിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഈ ഒരു വീഡിയോയുടെ മുന്നായിട്ട് നമ്മുടെ ചാനലിൽ ഒരു വർക്ക് ഏരിയയുടെ അഥവാ വർക്കിംഗ് കിച്ചൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള 2-3 വീഡിയോകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതിന് നിങ്ങൾ ഒരുപാട് നല്ല കമൻറ്റുകളും അതേപോലെ അത്യാവശ്യം സപ്പോർട്ടും ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ 1-2 കമൻറ്റിൽ ഇനിയും ഇതുപോലത്തെ വീഡിയോസ് വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയും അങ്ങനെ ഒരു വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അന്നത്തെ വീഡിയോയിൽ അത്യാവശ്യം വിശാലമായ സൗകര്യത്തിൽ ചെയ്തെടുത്തിട്ടുള്ള വർക്കിംഗ് കിച്ചൻ്റെ വീഡിയോസാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് കുറഞ്ഞ സ്ഥലത്ത് എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ല കുറച്ച് വർക്കിംഗ് കിച്ചൻ്റെ വീഡിയോസാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ ഫുള്ളായിട്ട് തന്നെ കാണുമെന്ന് പറയണത്. അപ്പോൾ ആദ്യത്തെ വീഡിയോ ഈ ഒരു കിച്ചൻ്റെ വർക്ക് ഏരിയ ആണ്. അപ്പോൾ ഇതിൻ്റെ മുന്നേ നമ്മൾ ചാനലിൽ ഈ ഒരു കിച്ചൻ്റെ ഫുൾ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത്ര വലിയൊരു സ്പേസിലൊന്നല്ല ഈ ഒരു വർക്ക് ഏരിയ ഇവർ ചെയ്തിട്ടുള്ളത്. എന്നാൽ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചുറ്റിലുമായിട്ട് GI പൈപ്പിൽ വിൻഡോസ് കൊടുത്ത കാരണം അത്യാവശ്യം വെളിച്ചം കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടെ തന്നെയാണ് ഗ്യാസും അതുപോലെ തന്നെ പുകയില്ലാത്ത അടുപ്പും ചെയ്തിട്ടുള്ളത്. ഇവിടെ നല്ലൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്, അത് കാരണം പുകയുടെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഈ ഗ്യാസും ഈ അടുപ്പും രണ്ട് സ്പേസിലാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ആ ഒരു അപകടം ഉണ്ടാവും എന്നുള്ള ടെൻഷനും വേണ്ട. അത്യാവശ്യം വേണ്ട സാധനങ്ങൾ വെക്കാവുന്ന രീതിയിൽ താഴെ കബോർഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിലായിട്ട് നല്ലൊരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് GI പൈപ്പിൽ തന്നെ പാത്രം വെക്കാവുന്ന തരത്തിലൊരു നല്ല സ്റ്റാൻഡും മറ്റ് ഒരു അറേഞ്ച്മെൻറ്റും ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പലരും ചെയ്യാറില്ല നമ്മുടെ അടുപ്പിൻ്റെ മുകൾ ഭാഗത്തൊന്നും ആയിട്ട് കബോർഡൊന്നും. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു കബോർഡും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും സാധനങ്ങൾ എടുക്കാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ ആ ഒരു കിച്ചൻ്റെ വർക്കിംഗ് കിച്ചൻ്റെ വീഡിയോ ഇത്രയൊക്കെയാണ്. അത്യാവശ്യം സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയത് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. നമുക്ക് നെക്സ്റ്റ് കിച്ചൺ കാണാം. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് കിച്ചന്. അപ്പോൾ ഇവിടുത്തെ വർക്ക് ഏരിയ ഇതാണ്. ഈ ഒരു വർക്ക് ഏരിയയും അത്ര വലിയൊരു സ്പേസിലൊന്നല്ല ഇവർ ചെയ്തിട്ടുള്ളത്. എന്നാലോ ഒരു കിച്ചണിന് വേണ്ട എല്ലാ അത്യാവശ്യ സൗകര്യങ്ങളും ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ ഇവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാവുന്നുണ്ടാവും. ഇവിടെയും അത്യാവശ്യം വിൻഡോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സിങ്കും അതിനടുത്തായിട്ടാണ് ഗ്യാസ് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് GI പൈപ്പിലുള്ള സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ തൊട്ടപ്പുറത്തായിട്ടും നിറയെ കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഈ ഒരു സൈഡിലായിട്ടും നല്ലൊരു കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ കൊടുത്തുള്ള ടൈല് നല്ല ഭംഗിയുള്ള ടൈലാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മുടെ കിച്ചണ് നമുക്ക് ഏത് ടൈപ്പ് മോഡൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ വർക്കിംഗ് കിച്ചൺ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. അവിടെ ചെയ്യുന്ന ഓരോ സൗകര്യങ്ങൾക്കും അതിനനുസരിച്ചിട്ട് ഓരോ സ്പേസുകൾ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലതും. അതുപോലെ തന്നെ നമ്മൾ അത്യാവശ്യം സൗകര്യങ്ങൾ ഉൾപ്പെടുത്തി തന്നെ വർക്കിംഗ് കിച്ചൺ ചെയ്യും വേണം. കാരണം നമ്മൾ കൂടുതൽ പെരുമാറുന്നത് അവിടെ ആവുകൊണ്ട് നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ തന്നെ ഉൾപ്പെടുത്തുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതിനൊരു ഉദാഹരണമാണ് ഈ ഒരു കിച്ചൺ. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതിൻ്റെയൊക്കെ ഓരോന്നോരോന്ന് എടുത്ത് പറയാത്തത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാവുന്നുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഈ ഓരോ ടിപ്പുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മുടെ കിച്ചണിൽ വെളിച്ചം കിട്ടുന്ന ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. അതിനനുസരിച്ച് വിൻഡോസും കാര്യങ്ങളൊക്കെ കൊടുക്കണം. പിന്നെ ഈ ഒരു സൈഡിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ കബോർഡുകൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഡോറ് വെച്ചിട്ടില്ല എന്നേ ഉള്ളൂ, എന്നാലും നല്ല ഭംഗിയിൽ തന്നെ അത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം റാക്കുകളും കാര്യങ്ങളൊക്കെ മുകൾ ഭാഗത്തും താഴെയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു സ്റ്റോർ റൂമിൻ്റെ ആവശ്യം ഇവിടെ വരുന്നേ ഇല്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ആ ഒരു കിച്ചൻ്റെ വിശേഷം. ഇനി അടുത്ത കിച്ചൺ ഇതാണ്. ഇതൊരു മോഡുലാർ കിച്ചൺ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. എന്നാലോ കുറഞ്ഞ സ്പേസിലാണ് ചെയ്തെടുത്തിട്ടുള്ളതും. പുകയില്ലാത്ത അടുപ്പും സിങ്കും ഒക്കെ അടുത്തടുത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നേരെ മുകൾ ഭാഗത്ത് ഡോറൊക്കെ കൊടുത്തിട്ട് നല്ല കബോർഡും സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചൺ എന്ന് പറയുന്നത് നടുഭാഗത്ത് കൂടെ ഇതിൻ്റെ ഒരു പാസേജ് വരുന്നുണ്ട്. അതുകൊണ്ട് 2 ഭാഗങ്ങളിലായിട്ടാണ് ഈ ഒരു കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. ചിമ്മിനിയും ഹോബും ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്നും ഓപ്പൺ ആക്കി കാണിക്കുന്നില്ല.
മുകൾ ഭാഗത്തും താഴെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും ഏറ്റവും കുറഞ്ഞ സ്പേസിലാണ്. പിന്നെ ഞാൻ ഈ ഓരോ കിച്ചൻ്റെ അളവ് പറയാത്തത് കൃത്യമായിട്ടുള്ള അളവ് എനിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഏകദേശം ഈ ഒരു 3 കിച്ചൺ എന്ന് പറയുന്നത് ഫസ്റ്റ് കിച്ചണ് 10-11 ആ ഒരു റേഞ്ചിലും, രണ്ടാമത്തെ കിച്ചണ് ഏകദേശം ഒരു 9-12, ഈ ഒരു കിച്ചണാണെങ്കിൽ ഒരു 6-10 ആ ഒരു ലെവലിലേക്കൊക്കെയാണ് വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളത് ഞാൻ പറയാത്ത എന്താ വെച്ചാൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് ഈ ഒരു മോഡലിൽ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അളവിനേക്കാൾ പ്രാധാന്യം നമ്മൾ ആ ഒരു ഡിസൈനാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അളവ് എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പറയുന്ന പ്ലാൻ അനുസരിച്ചിട്ടാണ് വരിക. ഇനി നെക്സ്റ്റ് കിച്ചൺ കാണാം. ഇതാണ് നെക്സ്റ്റ് വർക്കിംഗ് കിച്ചൺ. ഈ ഒരു കിച്ചണും നല്ല അടിപൊളി കിച്ചണാണ്. ഇതൊരു കോസ്റ്റ്ലി ആയിട്ടുള്ള കിച്ചൺ ആണെങ്കിൽ കൂടി നമുക്ക് ഇങ്ങനെ ഒരു സ്പേസ് കിട്ടുകയാണെങ്കിൽ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്കും ചെയ്തെടുക്കാം. അപ്പോൾ ഇവരുടെ വീടിനനുസരിച്ചിട്ടുള്ള ആ ഒരു മോഡേൺ ലുക്കിലും മോഡുലാർ കിച്ചൺ രീതിയിലൊക്കെ ഈ ഒരു കിച്ചൺ ചെയ്തെടുത്തിട്ടുള്ളത് നമുക്ക് നോർമലി ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവിടെയും കണ്ടില്ല നല്ലൊരു ഓപ്പൺ റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ ജാറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ചിമ്മിനിയും ഹോബും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് ഫെസിലിറ്റീസ് ഇവർ ചെയ്തിട്ടുണ്ട്. പുകയില്ലാത്ത അടുപ്പൊക്കെ ഇവിടെ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു സ്പേസ് കിട്ടുകയാണെങ്കിൽ പോലും നമ്മളത് വെറുതെ വേസ്റ്റാക്കി കളയരുത് എന്നുള്ളതാണ് ഈ ഒരു കിച്ചൺ നമുക്ക് കാണിച്ചു തരുന്നത്. കാരണം അവിടെ ഒരുപാട് സൗകര്യങ്ങൾ ഇവർക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട്. നമ്മളിൽ പലരും ഇങ്ങനൊരു സ്പേസൊക്കെ കിട്ടുമ്പോൾ അത് വെറുതെ ഒരു വർക്ക് ഏരിയ ആക്കിയിട്ട് എന്തെങ്കിലും 2-3 റാക്കോ അല്ലെങ്കിൽ ഒരു കൗണ്ടർ ടോപ്പോ ഒക്കെ വെച്ചിട്ട് അവിടെ ഇടാറാണ് പതിവ്. എന്നിട്ട് കൂടുതൽ സ്പേസ് മറ്റേ കിച്ചണ് കൊടുത്തിട്ട് 2 ഭാഗവും വലിയ സൗകര്യമില്ലാത്തക്ക രീതിയിലാക്കി മാറ്റും. പലരും ഞാനത് ചെയ്തിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് സ്പേസ് ഇല്ലയെന്ന് വെച്ചിട്ട് നിരാശരാവരുത്. ഏത് സ്പേസിലും ഇന്നത്തെ കാലത്ത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് നമ്മുടെ കിച്ചൺ ഡിസൈൻ ചെയ്തെടുക്കുക എന്നുള്ളത് ഒരുപാട് വീഡിയോസുകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നല്ല അറിവുള്ള ആൾക്കാരെയൊക്കെ വെച്ചിട്ട് അത് മനസ്സിലാക്കിയെടുക്കാനും കഴിയും. പിന്നെ ഇതുപോലത്തെ വീഡിയോസൊക്കെ കണ്ട് നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ ഇതിന് പുറമെ ഒരു സ്റ്റോർ റൂം കൂടെ ഇവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ 2 സിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പകുതി സ്പേസ് ഉണ്ടെങ്കിൽ തന്നെ നല്ലൊരു സൗകര്യത്തോടെയുള്ള വർക്ക് ഏരിയ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ എപ്പോഴും ചിന്തിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഒരിക്കലും നമ്മൾ വീടിൻ്റെ പ്ലാൻ വരക്കുന്ന സമയത്ത് പലരും ചെയ്യാറുണ്ട്. എല്ലാ റൂമുകളാണെങ്കിലും മറ്റുള്ള ഭാഗങ്ങളാണെങ്കിലും സ്പേസ് എല്ലാം അവിടെ കൊടുത്തിട്ട് നമ്മുടെ വർക്ക് ഏരിയക്കോ നമ്മുടെ കിച്ചണൊക്കെ കുറഞ്ഞ സ്പേസിലുണ്ടാക്കി തീർക്കും. അത് സ്വാഭാവികമായിട്ട് പലരും അങ്ങനെയാണ് ചെയ്യാറ്. കാരണം എല്ലാവരും എന്ത് പറയും, റൂം അത്യാവശ്യം വലിപ്പം വേണം, ഹാള് വേണം. പക്ഷേ കിച്ചൻ്റെ കാര്യം ആരും അങ്ങനെ ഒരു വലിയ ഇമ്പോർട്ടൻ്റ് ആക്കിയിട്ട് എടുക്കില്ല. പക്ഷേ അത് നമുക്ക് പറ്റുന്ന ഏറ്റവും പൊട്ടത്തരാണ്. കാരണം നമ്മുടെ കിച്ചണും നമുക്ക് പെരുമാറുന്ന രീതിയിൽ അത്യാവശ്യം സൗകര്യങ്ങൾ എപ്പോഴും വേണം. കാരണം ഒരു ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ സ്ത്രീകൾക്ക് പെരുമാറാനും അല്ലാത്ത സമയത്താണെങ്കിൽ പോലും നമ്മളെപ്പോഴും നമ്മുടെ ടൈം സ്പെൻഡ് ചെയ്യണ ഒരു ഏരിയ ആവുകൊണ്ടാണ് ഞാൻ അതിന് പ്രാധാന്യം കൊടുക്കാൻ വീണ്ടും പറയണത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ പ്ലാൻ വരയ്ക്കുന്ന സമയത്തൊക്കെ കിച്ചൻ്റെ സ്പേസ് ഒരിക്കലും കുറക്കാതിരിക്കുക. അതിൽ ഏതെങ്കിലും ഒരു കിച്ചൺ, വർക്കിംഗ് കിച്ചൺ ആയാലും മെയിൻ കിച്ചൺ ആയാലും, ഇപ്പോഴത്തെ കാലത്ത് വർക്കിംഗ് കിച്ചണ് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് കുറച്ച് സ്പേസ് കൂടുതൽ കൊടുത്തിട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുക. പിന്നെ ചില സ്ഥലങ്ങളുടെ, അതായത് വീട് വെക്കുന്ന പ്ലോട്ടിനനുസരിച്ചിട്ടാണ് പ്ലാൻ വരിക. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ അപ്പോഴും നിങ്ങൾ നിരാശപ്പെടരുത്. ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് കുറച്ച് ഐഡിയാസൊക്കെ എന്തായാലും കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഡൗട്ട് വരികയാണെങ്കിൽ നമ്മളേറ്റ് കമൻറ്റിൽ ചോദിക്കാം. നമ്മൾ അറിയുന്ന ആൾക്കാരെ കൊണ്ടോ നമുക്ക് അറിയുന്ന രീതിയിലൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കുറഞ്ഞ സ്പേസിലും നല്ല രീതിയിൽ കിച്ചൺ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ തരത്തിലും നിങ്ങൾക്ക് ഉപകാരപ്രദമാവട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക്